കരയില് കരയില് പാല് കുടിച്ചോ പാല് കുടിച്ചോ. എന്റെ മോളല്ലേ കരയരുത്. കരയില്ല കരയില്ല കരയില്ല. പാല് കുടിക്ക. കരയരുത് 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 മോളല്ലേ. മത്തായി മത്തായി. ഓ മോൾ കരയരുത് മോൾ കരയരുത്. എവിടെയെങ്കിലും പോയി ആയി വിളിച്ചോണ്ട് വരും. കുഞ്ഞ് കുപ്പിപ്പാൽ കുടിക്കുന്നില്ലെന്നും കരച്ചിൽ നിർത്തുന്നില്ലെന്നും പറഞ്ഞാൽ അവർ വരാതിരിക്കില്ല. ഞാൻ പറഞ്ഞെന്ന് പറയൂ. അഡ്രസ് ഇല്ലാത്ത പാർട്ടി എവിടെ പോയി തിരക്കാനാ? സ്കൂളിനടുത്ത് ജാനകി എന്ന് പറഞ്ഞ സ്ത്രീ താമസമുണ്ട്. ഏത് ജാനകി? എന്ത് ജാനകി? ആരുടെ ജാനകി? തനിക്ക് പോയി തിരക്കാമോ? ഓ ഈ പിച്ചിപ്പ് വെച്ച് കെട്ടിയാലേ മുലപ്പാല് പറ്റിക്കൊള്ളും. പണക്കാരുടെ കൊച്ചിന് പാല് കൊടുത്ത് വളർത്തിയിട്ട് എന്താ കാര്യം? അവരുടെ സ്വഭാവം മനസ്സിലായില്ലേ? എന്നാ നീ ഇതെടുത്ത് വെച്ച് കെട്ട്. പാല് തിങ്ങിയുന്ന മുലപ്പനിയും ഉണ്ടാവും. പറഞ്ഞില്ലെന്ന് വേണ്ട. രുക്മേ, ഒരു കാർ വന്നിരിക്കുന്നു. നിന്നെ വിളിക്കാമെന്നതായിരിക്കും. പോകരുതെന്നാണ് എന്റെ അഭിപ്രായം. പോയാല് അവരുടെ കുഞ്ഞ് നിന്റെ ചോര പാലാക്കി കുടിച്ചു വളരും. ആയെ തിരക്ക് ഞാൻ എവിടെല്ലാം പോയി. എന്തിന്? വിളിച്ചുകൊണ്ടിട്ടെല്ലാം ഗ്രേസ് കൊച്ചമ്മ പറഞ്ഞു വരുന്നില്ലെന്ന് പറയൂ. അങ്ങനെ പറയരുതേ. ആ കൊച്ച് കരച്ചിലോട് കരച്ചിൽ. പാല് നിറച്ച കുപ്പിയിലോട്ട് അത് തിരിഞ്ഞു നോക്കുന്ന പോലില്ല. അതിന് മുലപ്പാല് തന്നെ വേണം. തള്ളയുടെ മുല പിഴിഞ്ഞാൽ ഒരു തുള്ളി പാല് കിട്ടുന്നില്ല. അതുകൊണ്ട് ആയ തന്നെ വരണം. പണക്കാരുടെ കൊച്ചല്ലേ, അവരെന്തെങ്കിലും കൊടുത്ത് വളർത്തിക്കൊള്ളൂ. ഞാൻ പോകുന്നു ചേച്ചി. എന്നാ പിന്നെ വരുന്നതൊക്കെ അനുഭവിച്ചോളണം. എന്തു വന്നാലും ഞാൻ പോവാണ്. രുക്മി, എന്നോട് ക്ഷമിക്കൂ. ഇനി എനിക്ക് മനസമാധാനത്തോടെ പോകാം. രുക്മ, ഞങ്ങളോട് ക്ഷമിക്കണം. നീ പോകാൻ കാരണം ഞങ്ങൾക്കറിയാം. മദ്യപിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യൻ മൃഗമാണ്. ഏതായാലും അങ്ങേര് ബോംബെക്ക് പോയി. അടുത്തെങ്ങും തിരിച്ചു വരില്ല. രുക്മ, എന്റെ കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ട് പോകരുത്. എന്റെ കുഞ്ഞിന് രുക്മയില്ലാതെ ജീവിക്കാനാവില്ല.
രുക്മ എന്താ ഒന്നും മിണ്ടാത്തെ? ഇല്ല, എന്തൊക്കെ സഹിക്കേണ്ടി വന്നാലും കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ട് സ്വമനസാല ഞാൻ പോവില്ല, തീർച്ച.